നിങ്ങളൊക്കെ വെള്ളം അടിക്കുന്ന കൂട്ടത്തിലാണോ? ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. അടിക്കും, അത്യാവശ്യം അടിക്കും. അപ്പൊ ഒറ്റ ഇരിപ്പ് എത്ര പെഗ്ഗൊക്കെ അടിക്കും? ഞാൻ എണ്ണിട്ടില്ല. എത്ര അടിക്കും പെഗ്? ഞാൻ ഒരു 3 ആകുമ്പോ ഫ്ലാറ്റ് ആവും. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് ബ്രാൻഡിന്റെ പേരൊക്കെ പറയാവോ? പറഞ്ഞോ. വോഡ്ക, തക്കാമക്ക, ജെഡി, മാജിക് മൊമെന്റ്. ജവാൻ ഫാൻസ് ഉണ്ടോ? ജവാൻ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഇല്ല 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 ഇല്ല. എന്താ ജവാൻ ഫാൻസ് ഇല്ലാത്ത? ജവാൻ ലോക്കൽ സാധനം ആയതുകൊണ്ട് അത് ചീപ്പ് സാധനമാണ്. ജവാൻ അടിച്ചപ്പെട്ട കിക്ക് ഒന്നും സത്യമാണോ? ആണ്, പഴയ സാധനം ആയതുകൊണ്ട് നല്ല എഫക്റ്റീവ് ആണ്. ഓക്കെ, അപ്പൊ ജവാൻ അടിക്കാൻ ഗേൾസ് ഒക്കെ ഉണ്ട്? ഉണ്ട്. അടിച്ചായിട്ട് കിക്ക് സംശയമുണ്ടോ? ജവാൻ ഒരു ഡ്രാമ. ജവാൻ മലയാളികളുടെ ബ്രാൻഡാണ്. വിലയോ തുച്ഛം, ഗുണമോ വെച്ച്. ജവാൻ അടിക്കാൻ പോയിസാ എനിക്കിഷ്ടം. ഇഷ്ടമാണ്.